Hello everybody, welcome back to Uncle Stop and Watch. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക, ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളായിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്നത് ഇവിടെ ഫുൾ കർഫ്യൂ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആകെ വൈകുന്നേരം 4:30 മണി മുതൽ 6:30 മണി വരെ ഏകദേശം 2 മണിക്കൂർ നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ വേണ്ടി സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് വണ്ടികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നമുക്ക് അടുത്ത എവിടെയെങ്കിലും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലത്തുകൾ നമുക്ക് ഇറങ്ങി നടക്കാം. അപ്പോൾ ഞങ്ങൾ ആ സമയമായപ്പോൾ ഒരു 5:30 പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ വെളിയിലുള്ളൊരു കാഴ്ചയാണിത്. നല്ല തിരക്കുണ്ട് ഇവിടെ. എല്ലാവരും വീട്ടിൽ ഇരുന്ന് ഇറങ്ങി പുറത്ത് കളിക്കാനും വാക്കിങ്ങിനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ മിനിസ്ട്രി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, പുറത്തിറങ്ങി നടക്കുമ്പോൾ മാസ്ക് കമ്പൽസറി ആയിട്ട് ഇടണം, പിന്നെ സോഷ്യൽ ഡിസ്റ്റൻസും കൂടി കീപ്പ് ചെയ്യണം. അതുകൊണ്ട് ആൾക്കാർ ഏകദേശം മാസ്ക് എല്ലാവരും ഇട്ടിട്ടുണ്ട്, പക്ഷേ സോഷ്യൽ ഡിസ്റ്റൻസ് അത്രയും തോന്നില്ല. കുറേ പേര് കൂടിയിരുന്ന് സംസാരിക്കുന്നു, കളിക്കുന്നു. പക്ഷേ ഈ ഒരു സമയം കൊടുത്തിട്ടുള്ളത് ഒന്ന് വാക്കിങ്ങിന് ഇറങ്ങാൻ വേണ്ടിയാണ്. ഫുൾ ടൈം വീട്ടിൽ ഇരിക്കുമല്ലേ, അപ്പോൾ ഒന്ന് വാക്കിങ്ങിന് ഇറങ്ങാനും പിന്നെ ഒരുപാട് മെഡിക്കലി ആയിട്ട് ഇഷ്യൂ ഉള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങാനും വാക്കിങ്ങിന് പോകാൻ വേണ്ടിയാണ് ഈ 2 hours കൊടുത്തേക്കുന്നത്. ഒരുപാട് ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഈ കാണുന്നത്, കുറേ പേര് കൂടി നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് പാടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ കാഴ്ചയിലേക്ക് നമുക്ക് ഇറങ്ങാം. അപ്പോൾ നമ്മളിതിലെ കൂടി നോക്കുക, അവിടെ കുറേ ഡേറ്റ്സിൻ്റെ ട്രീ കാണാം. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇതാണ് ഡേറ്റ്സ്. അപ്പോൾ ഡേറ്റ്സ് ഇങ്ങനെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ കണ്ടോ, ചെറിയൊരു കായാണത്, കാണാമല്ലോ. ഇപ്പോൾ ഇത് ഏപ്രിലല്ലേ, 1-2 മാസം കൂടി എടുക്കും ഡേറ്റ്സ് ശരിക്കും വലുതായി പഴമാവാൻ. ഇത് റോഡ് സൈഡിലുള്ള ഡേറ്റ്സിൻ്റെ ട്രീ ആണ്. കണ്ടോ, എല്ലാ മരത്തിലും പിടിച്ച് വരുന്നതേ ഉള്ളൂ. കുട്ടികളൊക്കെ ഓടി കളിക്കുക, എല്ലാവർക്കും ഫ്രീഡം കിട്ടിയ പോലെ ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഇനി അടുത്ത ഒരു കാര്യം നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണിച്ചു തരാൻ പോവുക. ഇത് കണ്ടോ, ഒരു ബോട്ട് പൊടി പിടിച്ചിരിക്കുക, കർഫ്യൂ ആയതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട്. അതിൻ്റെ അടുത്തൊരു സാധനം ഇരിക്കുന്നുണ്ടോ, അടിപൊളി ഒരു ലക്ഷറി കാരവൻ. ഞാൻ ഇടയ്ക്ക് ഇതിലെ കൂടെ പോകുമ്പോൾ കാണാറുണ്ട്. നല്ല അടിപൊളി സാധനമാണ്. ഉള്ളിൽ ഇതുവരെ കയറി കണ്ടിട്ടില്ല. നല്ല ലക്ഷറി ആയിരിക്കും. ഇവിടെ എപ്പോഴും ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നതിൻ്റെ അടുത്തുള്ളൊരു വീട്ടിലെ അവരുടെയാണത്. ഫോർഡാണ് വണ്ടി. അപ്പം നല്ലപോലൊരു ലക്ഷറി ആയിട്ട് ചെയ്തിട്ടുണ്ട് കാരവന്. എന്തായാലും കൊള്ളാം. ഇനി നമുക്ക് വേറെ ഒരു സ്ഥലം. അപ്പം ഞങ്ങൾ ഇതിലെ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ ഈ കാരവന് കണ്ടിട്ട് നടന്നപ്പോൾ വേറൊരു ചെറിയൊരു ഫാം പോലെ കണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ അതിലെ കൂടി ഇങ്ങനെ നടന്നപ്പോൾ അവിടെ ഒരു താറാവ്, ആട്, കോഴി ഇതിനെയൊക്കെ വളർത്തുന്നുണ്ട്. ഇവിടെ ഒരു കുവൈറ്റിയുടെ വീടാണ്. വീടിൻ്റെ വെളിയിൽ ചെറിയൊരു സ്ഥലത്ത് അവർ കൂടടിച്ചിങ്ങനെ വളർത്തുക. ഉണ്ട് അതിൻ്റെ അകത്ത് കുറേ വെറൈറ്റീസ് ഓഫ് പ്രാവുകളുണ്ട്. അതിൻ്റെ പേരൊന്നും അറിയില്ല. കുറേ വെറൈറ്റീസ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട് എല്ലാത്തിനെയും കാണാൻ. പിന്നെ ഇപ്പോഴത്തെ കൂടിലാണെങ്കിൽ ഒരു കോഴിയും ആടും. കോഴിയെ കണ്ട ഒരു പ്രത്യേക ഭംഗി. അതിൻ്റെ കാലിലൊക്കെ ഫുള്ളും പൂടകളാണ്. ഈ ആട് പൊക്കമില്ലാത്തൊരാടാണ്. വെറൈറ്റി ഉണ്ട് കാണാൻ. ഇപ്പോൾ സിറ്റിയുടെ നടുക്ക് ഇങ്ങനെ ഒരു വീടിൻ്റെ അടുത്തൊരു ഫാം വെച്ച് നടത്താമെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. മോൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഓടി നടക്കും അതിൻ്റെ പുറയിലൊക്കെ. അപ്പോൾ സമയം ഏകദേശം 6:30 ആവാറായി. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണം. 6:30 മുമ്പ് വീട്ടിലെത്തണം. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടിയായിട്ട് ഒരു അടിപൊളി ഫുഡ് ഉണ്ടാക്കാൻ പോകാം. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ബാ കാണിച്ചു തരാം. ഇതാണ് ചിക്കൻ ലാപ്പ. ഇപ്പം നമ്മൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ചെട്ടിനാട് സ്റ്റൈൽ ചിക്കൻ ലാപ്പയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ ഒരു 2 സ്പൂൺ എണ്ണ. ഇനി ഇതിൽ കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ പൊറോട്ടയ്ക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കുക. ഇടയ്ക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ചേർക്കാം. നല്ലപോലെ പൊറോട്ടയ്ക്ക് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കണം.
അപ്പോൾ ഇതുപോലെ നമ്മൾ പൊറോട്ടയ്ക്ക് മാവ് കുഴച്ച് ഒരു അരമണിക്കൂർ അടച്ച് മാറ്റി വയ്ക്കുക. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടി നമ്മളിവിടെ 1/4 കിലോ ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്ത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് എന്നിട്ട് വഴറ്റുക. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കരിവേപ്പില, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ കഴുകി വെച്ച ചിക്കൻ ആഡ് ചെയ്യണം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ അതിനുള്ള മസാലകൾ ചേർക്കാം. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു ചെറിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ ആഡ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്യുക. കുറച്ച് മല്ലിയില, ജീരകപ്പൊടി, നമ്മുടെ കയ്യിൽ ജീരകപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ച് ജീരകത്തിൻ്റെ പൊടി അതും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു 10 to 15 മിനിറ്റ് അതിനെ വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇവിടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി പൊറോട്ട പരത്താൻ തുടങ്ങുക. അപ്പോൾ കുറച്ച് മാവ് എടുത്തിട്ട് എണ്ണ ഒഴിച്ച് നല്ലപോലെ പരത്തിയെടുക്കുക. നല്ല നൈസായിട്ട് പരത്തണം. അപ്പോൾ ഇതുപോലെ പരത്തിയെടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കണം. ഇപ്പോൾ ഒരു ചെറിയ ബൗൾ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് ചിക്കൻ അതിൻ്റെ അകത്ത് ആഡ് ചെയ്യണം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അടുത്തായിട്ട് നമ്മൾ പാൻ എടുത്ത് പാനിൽ ആ പരത്തി വെച്ച പൊറോട്ടയുടെ മാവ് ഇടുക. തീ കുറച്ച് വയ്ക്കണം. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച് കൂട്ട് നമ്മൾ ആഡ് ചെയ്യുക. മുട്ടയും ചിക്കനും കൂടി എടുത്ത് വെച്ചിട്ടുള്ള ആ സെൻറ്ററിൽ അത് ഒഴിക്കുക. എന്നിട്ട് ഇത് 4 സൈഡിലും നമ്മൾ ഫോൾഡ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഓരോരോ സൈഡായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വരണം. അപ്പോൾ ഇതിന് മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, സൈഡിലും മുകളിലുമായിട്ട്. അപ്പോൾ ചെറിയ തീയിൽ ഇതിനെ വേവിക്കുക. ഏകദേശം ഒരു 10 മിനിറ്റ് 2 സൈഡും മറിച്ചിട്ടിട്ട് ഗോൾഡൻ കളർ ആവുന്നവരെ വേവിക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ചിക്കൻ ലാപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെട്ടിനാട് സ്റ്റൈൽ ചിക്കൻ ലാപ്പ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കുക.